तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयंभूतकदा मह्यं ददाति सुपदान्ति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सगृचादं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिंधु दीनबंधु जगतपति गोपेश गोपिका कांता राधा कांता नमस्तुते तप्तगांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्या नमामि भक्तशक्तिगं नित्यानन्दमहन्नवमि सर्वानन्दकरं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामिन् नामिने नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तत्भक्ताय श्रील प्रभुपाद की जय गुरुराज की जय निताय गौर प्रेमानंदे हरे हरे कृष्ण मदेक बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 20-ാം അധ്യായം ശ്ലോകം 29. അതിന്റെ സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം പ്രജി, കാണാം. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ അവസാനമായിട്ട് ശാഖദ്വീപ് അല്ലെ, ശാഖദ്വീപും അതിലെ പ്രാണായാമം ചെയ്തുകൊണ്ട് വായുവിന്റെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ടാണ് നോക്കിയിട്ടുള്ളത് അല്ലെ. അടുത്തതായിട്ട് 29-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ एवमेव दधिमण्डोदात् परतः पुष्कदीपस्ततो द्विगुणायामः समन्तता उपकल्पितसमानेन साधुदकेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं चलनशिखामलकनकपत्रायुधायुधम् भगवतः कमलासनस्याद्यासनं परिकल्पितम्. പുഷ്കരദീപം എന്ന് പറയുന്നത് പുഷ്കര പുഷ്കരദീപം ചെറിയൊരു ലെറ്റർ
രായെന്നുള്ള ഏവമേവ നമോ ഭഗവതേ വാസുദേവായ ഏവമേവ ദതി മണ്ഡോദാത് പരത പുഷ്കരദീപസ്തദോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സാധൂദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജലനശികാം മലകനകപത്രായുധായിതം ഭഗവത കമലാസനസ്യാദ്യാസനം പരികൽപ്പിതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും അപ്പൊ പുഷ്കര എന്നാണ് ഇവിടെ ഒരു രാന്നുള്ള ഒരു ലെറ്റർ ഉണ്ട്, അത് ഇതിൽ വന്നിട്ടില്ല പ്രിന്റിന്റെ അകത്ത്. ഓക്കെ, ഈ ദ്വീപിന്റെ പേര് പുഷ്കര ദ്വീപ് എന്നാണ്. പുഷ്കരം താമരപ്പൂവ് എന്നുള്ളതാണ്. അപ്പൊ പുഷ്ക എന്ന് മാത്രമേ എഴുതിയുള്ളൂ. അതന്നെ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ ദതി മന്ദോദാത് പരത പുഷ്കരദീപസ്തദോ ഏവമേവ ദതി മണ്ഡോദാത് പരത പുഷ്കരദീപസ്തദോ ഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സാധൂദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജലനശികാ അമലകനകപത്രായുധായുധം ഭഗവത കമലാസനസ്യാദ്യാസനം പരികൽപ്പിതം. ഏവമേവ ദതി മണ്ഡോദാത് പരത പുഷ്കരദീപസ്തദോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സാധൂദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജലന സമുദ്രേണ മമല കനകപത്രായുധായുധം ഭഗവത കമലാസനസ്യാദ്യാസനം പരികൽപ്പിതം. ഹരേ കൃഷ്ണ. ഒരാളായി ചൊല്ലിക്കോളൂ. അപ്പൊ ഇവിടെ ഒന്നാമത്തെ ലൈനില് പുഷ്ക എന്നല്ല പുഷ്കര എന്നുണ്ട് കേട്ടോ. ആ ദ്വീപിന്റെ പേര് പുഷ്കര, താമര എന്നുള്ള അർത്ഥത്തിലാണ് പുഷ്കര ദ്വീപ്. അതുപോലെ തന്നെ ഇവിടെ നാലാമത്തെ ലൈനില് ശിഖ അമല എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ചൊല്ലുമ്പോൾ അത് അല്ലെങ്കിൽ വേർഡായിട്ട് തിരിച്ചിട്ട് തന്നെ ശിഖ അമല എന്ന് തന്നെ പറയണം. ശിഖ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അർത്ഥം മാറി കേട്ടോ. ഓക്കെ, അപ്പൊ ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ ദധി മണ്ഡോദാത് പരത പുഷ്കരദീപസ്തദോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സ്വദുദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജ്വലന ശിലാ അമല കനക പത്രായുധായുധം ഭഗവത കമലാസനസ്യാധ്യാസനം പരികൽപ്പിതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മാതാജി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ.
हरे हरे कृष्णा। कृष्णा प्रभु जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। एवमेव दधिमण्डोदात् परद पुष्करदीपस्तदो द्विगुणायाम समन्दद उपकल्पित समानेन साधुदकेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं ज्वलन शिखामलकनक पत्रायुधायुधं भगवद कमलासनस्य अध्यासनं परिकल्पितम्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। रमणी माता जी जो लिखो। हरे कृष्णा। बेटा हरे हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। एवमेव दधिमण्डोदात् परदः पुष्करदीपस्तदो द्विगुणायाम समन्दद उपकल्पितः समानेन साधुरगेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं ज्वलनशिखा अमलकनकपुत्रायुधायुधं भगवतः कमलासनस्याध्यासनं परिकल्पितम्। हरे कृष्णा प्रभु जी। हरे कृष्णा। विजयदान माता जी जो लिखो। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। एवमेव दधिमण्डोदात् परद पुष्करदीपस्तदो द्विगुणायाम समन्दद उपकल्पित समानेन साधुदगेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं ज्वलनशिखा अमलकनकपत्रायुधायुधं भगवत कमलासनस्य ध्यासनं परिकल्पितम्। हरे कृष्णा प्रभु जी। हरे कृष्णा। निर्मला माता जी जो लिखो। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। एवमेव दधिमण्डोदात् परद पुष्करदीपस्तदो द्विगुणायाम समन्दद उपकल्पित समानेन स्वादुदकेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं ज्वलन शिखामलकनकपत्रायुधायुधं भगवद कमलासनस्याध्यासनं परिकल्पितम्। हरे कृष्ण प्रभु जी। हरे पंकजाश्री माता जी। हरे कृष्ण प्रभु जी प्रणामम। प्रणाम। ओम नमो भगवते वासुदेवाय। एवमेव दधिमण्डोदात् परद पुष्करदीपस्तदो द्विगुणायाम समन्ददा उपकल्पित समानेन साधुनकेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं ज्वलनाशिखा अमलकनकपत्रायुधायुधं भगवदा कमलसनस्य न्यासनं परिकल्पितम्। हरे कृष्ण प्रभु जी। हरे सिंधु क्या माता जी जो लिखो। हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय। एवमेव दधिमण्डोदात् परद पुष्करदीपस्तदो द्विगुणायाम समन्दद उपकल्पित समानेन साधुदगेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं ज्वलन शिखा अमलकनकपत्रायुधायुधं भगवद कमलासनस्य अध्यासनं परिकल्पितम्। हरे कृष्ण प्रभु जी। हरे रंगमणि माता जी जो लिखो। हरे हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। एवमेव दधिमण्डोदात् परद पुष्करदीपस्तदो द्विगुणायाम समन्दद उपकल्पित समानेन स्वादुदकेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं ज्वलन शिखा अमलकनकपत्रायुधायुधं भगवद कमलासनस्याध्यासनं परिकल्पितम्। हरे कृष्णा। हरे कृष्ण। शारदा शिव वसुदेव दास माता जी। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। एवमेव दधिमण्डोदात् परतः पुष्करदीपस्तदो द्विगुणायामः समन्ददोपकल्पितः समानेन साधुदकेन समुद्रेण बहिरावृतो यस्मिन् बृहत् पुष्करं ज्वलन शिखामलकनकपत्रायुधायुधं भगवतः कमलासनस्याध्यासनं परिकल्पितम्। हरे कृष्ण। हरे कृष्ण। अनिता माता जी जो लिखो।
ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ ദതിമന്തോദാത് പരദ പുഷ്കരദീപസ്തതോ ദ്വിഗുണായാമ സമന്തദ ഉപകൽപ്പിത സമാനേന സാധുദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജലനശിഖ അമലകനകപത്രായുധായുധം ഭഗവത കമലാസനാസ്യാധ്യാസനം പരികൽപ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ശാരദജി മാതാജി ഒരു മതിച്ച് ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ ദതിമണ്ഡോദാത് പരത പുഷ്കരദ്വീപസ്തതോ ദ്വിഗുണായാമ സമന്തതോപകൽപ്പിത സമാനേന സ്വാദുദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജ്വലന ശിഖ അമലകനകപത്രായുധായുധം ഭഗവത കമലാസനസ്യ യാസനം പരികൽപ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ ദതിമണ്ഡോദാത് പരതഃ പുഷ്കരദ്വീപസ്തതോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സ്വാദൂദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്പകരം ജ്വലന ശിഖാമലകനകപത്രായുധായുധം ഭഗവത കമലാസനസ്യാധ്യാസനം പരികൽപ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ ദതിമണ്ഡോദാത് പരത പുഷ്കദീപസ്തതോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിതഃ സമാനേന സാധുദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജ്വലനശിഖാമല കനകപത്രായുധായുധം ഭഗവത കമലാസനസ്യാധ്യാസനം പരികൽപ്പിതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഉഷാനായർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ ദതിമണ്ഡോദാത് പരത പുഷ്കരദീപസ്തതോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സ്വാദുദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്പകരം ജ്വലന ശിഖാ അമല കനകപ്രദായുധായുധം ഭഗവത കമലാസനസ്യാധ്യാസനം പരികൽപ്പിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ ദതിമണ്ഡോദാത് പരത പുഷ്കരദ്വീപസ്തതോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സ്വാദുദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജ്വലന ശിഖാ അമല കനകപത്രായുധായുധം ഭഗവത കമലാസനസ്യ അധ്യാസനം പരികൽപ്പിതം. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം. ഓം നമോ പ്രഭുപാദ് കീ ജയ്. വിവർത്തനം. തൈര് സമുദ്രത്തിന് ബാഹ്യമായി അതിന്റെ രണ്ടിരട്ടി വരുന്ന 64 ലക്ഷം യോജന $5,12,00,000 മൈലുകൾ വിസ്തീർണമുള്ള പുഷ്കര ദ്വീപ് എന്നൊരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നു. അത് ആ ദ്വീപിനോളം തന്നെ വലിപ്പമുള്ള വളരെ രുചികരമായ ജലം നിറഞ്ഞ ഒരു സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പുഷ്കര ദ്വീപിൽ അഗ്നിജ്വാല പോലെ പ്രകാശിക്കുന്ന 10 കോടി ഇതളുകളുള്ള അതിബൃഹത്തായ ഒരു താമരപ്പൂ ഏറ്റവും
ശക്തനായ ജീവസത്തയും അതിനാൽ ചിലപ്പോൾ ഭഗവാൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്ന ബ്രഹ്മദേവന്റെ ഇരിപ്പിടമായി ആ താമരപ്പൂവ് പരിഗണിക്കപ്പെടും. മുപ്പതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദീപമധ്യേ മാനസോത്തരനാമൈക ഏവാർവാചീന പരാചീന വർഷയോർമര്യാദാചലോ അയുധ യോജനോ പ്രായ യോജനോ വർഷായോർമര്യാദാചലോ അയുധ യോജനോച്ഛ്രായായാമോ യത്ര തു ചതസ്രഷു ദിഷു ചത്വാരി പുരാണി പ്രപഞ്ചപാലാനാമിന്ദ്രാദീനാം യദുപരിഷ്ടാ സൂര്യരഥസ്യ മേരും പരിഭ്രമത സംവത്സരാത്മകം ചക്രം ദേവാനാമാഹോരാത്രാഭ്യം പരിഭ്രമതി. തദ്ദീപമധ്യേ മാനസോത്തരനാമൈക ഏവാർവാചീന പരാചീന വർഷയോർമര്യാദാചലോ അയുധയോജനോച്ഛ്രായയാത്ര തു ചതസ്രുഷു ദിഷു ചത്വാരി പുരാണി പ്രപഞ്ചപാലാനാമിന്ദ്രാദീനാം യദുപരിഷ്ടാ സൂര്യരഥസ്യ മേരും പരിഭ്രമത സംവത്സരാത്മകം ചക്രം ദേവാനാമഹോരാത്രാഭ്യാം പരിഭ്രമതി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറഞ്ഞു. മനസ്സിലാവോ പരന്മാരെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദീപമധ്യേ മാനസോത്തരനാമൈക ഏവാർവാചീന പരാചീന വർഷയോർമര്യാദാചലോ അയുധയോജനോച്ഛായാമോ യത്ര തുചതസുഷു ദിക്ഷു ചത്വാരി പുരാണി പ്രപഞ്ചപാലാനാമിന്ദ്രാദീനാം യദുപരിഷ്ടാത് സൂര്യരഥസ്യ മേരും പരിഭ്രമത സംവത്സരാത്മകം ചക്രം നാമഹോരാത്രാഭ്യാം പരിഭ്രമതി. ഹരേ കൃഷ്ണ പ്രഭുജി. മനസ്സിലായ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദീപമധ്യേ മാനസോത്തരനാമൈക ഏവാർവാചീനം അപവാചീന പരാചീന വർഷയോർമര്യാ അയോധയോജനോശ്രായാമോ യത്ര തുചനസൃഷു ദിഷു ചത്വാരി പുരാണി പ്രപഞ്ചപാലാനാം ഇന്ദ്രാദീനാം യദോപരിഷ്ടാത് സൂര്യരഥസ്യ മേരും പരിഭ്രമത സംവത്സരാത്മകം ചക്രം ദേവാനാം അഹോരാത്രാഭ്യാം പരിഭ്രമതി. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദീപമധ്യേ മാനസോത്തരനാമൈക ഏവാ നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? കാണുന്നില്ലേ? ദിക്ഷു ചത്വാരി പുമാനി പ്രപഞ്ചപാലാനാമി ഇന്ദ്രാദീനാം യദ് പരിഷദാത് സുരരഥസ്യ മേരും പരിഭ്രമത സംവത്സരാത്മകം ചക്രം ദേവാനാമഹോരാത്രാഭ്യാം പരിഭ്രമതി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദീപമധ്യേ മനസോത്തരനാമൈക
ഏവാർവാചീന പരാചീന വർഷയോർമര്യാദാജലയോളയുധ യോജനോച്ഛ്രായാമോ യത്രത്തു ചതുസ്രശ്രുതിഷു ചത്വാരി പുരാണി ലോകപാലാനാം ഇന്ദ്രാദീനാം യദുപരിഷ്ടാത് സൂര്യരഥസ്യ മേരും പരിഭ്രമ സംവത്സരാത്മകം ചക്രം ദേവാനാമഹോത്രാഭ്യാം പരിഭ്രമതി. ഹരേ കൃഷ്ണ. നോക്കാം, മറ്റുള്ളവർക്ക് നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഇതിന്റെ ആ ദ്വീപിന്റെ മധ്യത്തിലായി അതിന്റെ ആഭ്യന്തരവും ബാഹ്യവുമായ അതിർത്തികൾ തിരിക്കുന്ന മാനസോത്തരം എന്നു പേരുള്ള മഹാപർവ്വതം അതിന്റെ വീതിയും ഉയരവും 10,000 യോജന 80,000 മൈൽ ആണ്. ആ പർവ്വതത്തിന്റെ 4 വശങ്ങളിലുമായാണ് ഇന്ദ്രനെ പോലുള്ള ദേവന്മാരുടെ വാസഗേഹം. സൂര്യദേവൻ തന്റെ രഥത്തിൽ ആ പർവ്വതത്തിന് മുകളിലൂടെ സംവത്സരം എന്ന ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ച് മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്തു. സൂര്യന്റെ വടക്കു ഭാഗത്തുള്ള സഞ്ചാരപാതയെ ഉത്തരായനം എന്നും തെക്കു ഭാഗത്തുള്ള സഞ്ചാരപാതയെ ദക്ഷിണായനം എന്നും വിളിക്കുന്നു. ഒരു വശം ദേവന്മാരുടെ ഒരു പകലിനെയും മറുവശം അവരുടെ ഒരു രാത്രിയെയും പ്രതിനിധാനം ചെയ്യും. സൂര്യന്റെ സഞ്ചാരത്തെ കുറിച്ച് ബ്രഹ്മസംഹിത 5:52 സ്ഥിരീകരിച്ചിട്ടുണ്ട്. യസ്യാജ്ഞയാ ബ്രഹ്മതി സംപ്രത കാലചക്ര. സൂര്യൻ ആറുമാസം മേരുപർവ്വതത്തിന്റെ വടക്കു ഭാഗത്തും 6 മാസം തെക്കു ഭാഗത്തും ഭ്രമണം ചെയ്തു. ഉന്നത ഗ്രഹ സംവിധാനങ്ങളിലുള്ള ദേവന്മാരുടെ ഒരു പകലും ഒരു രാത്രിയുമാണ് ഈ കാലയളവ്. ചില പ്രഭുപാദ 31ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദേവസ്യാപ്യധിപതി പ്രയവ്രതോ വിധിഹോത്രോ നാമൈതസ്യാത്മജോ രമണകാദാത അകിനാമാനോ വർഷപതി നിയുജ്യ സ്വയം പൂർവജവത് ഭഗവത് കർമ്മശീല ഏവാസ്തി. തദ്ദേവാസ്യാപ്യധിപതി പ്രയവ്രതോ വിധിഹോത്രോ നാമൈതസ്യാത്മജോ രമണകദാതകിനാമാനോ വർഷപതി നിയുജ്യ സ്വയം പൂർവജവത് ഭഗവത് കർമ്മശീല ഏവാസ്തി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലപ്പെട്ടു. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദ്വീപസ്യാപ്യധിപതി പ്രയവ്രതോ വിധിഹോത്രോ നാമൈ തസ്യാത്മജൗ രമണ കഥാതതി അതകി നാമാനൗ വർഷപതി നിയുജ്യ സസ്വയം പൂർവജവത് ഭഗവത് കർമ്മശീല ഏവാസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദ്വീപസ്യാഭ്യധിപതി പ്രയവൃതോ വീതിഹോത്രോ നാമൈ തസ്യാത്മജോ രമണഗദാതകിനാമാനോ വർഷപതി നിയുജ്യ സസ്വയം പൂർവജവത് ഭഗവത് കർമ്മശീല ഏവാസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദീപസ്യാപ്യധിപതി പ്രയവ്രതോ വീതിഹോത്രോ നാമൈതസ്യാത്മജോ രമണകദാതകി നാമാനോ വർഷപതി നിയുജ്യ സ്വയം പൂർവജവത് ഭഗവത് കർമ്മശീല ഏവാസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതിന്റെ വിവർത്തന ഭാഗം നോക്കാം. പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രൻ വീതിഹോത്രനായിരുന്നു ഈ ദ്വീപിന്റെ അധിപതി. അവനെ രമണകൻ, ദാതകി എന്നിങ്ങനെ 2 പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ദ്വീപിന്റെ ഇരുവശങ്ങളും ഈ പുത്രന്മാർക്ക് വിഭജിച്ചു നൽകിയ ശേഷം തന്റെ മൂത്ത സഹോദരൻ
മേധാതിയെ പോലെ പരമദിവ്യദോഷനായ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള കർമ്മങ്ങളിൽ മുഴുകി. ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വർഷപുരുഷാ ഭഗവന്തം ബ്രഹ്മരൂപിണം സകർമ്മകേണ കർമ്മണാ ആരാധയാന്തിതം ചോദോ ഹരന്തി. തദ്വർഷപുരുഷാ ഭഗവന്തം ബ്രഹ്മരൂപിണം സ്വകർമ്മകേണ കർമ്മണാ ആരാധയന്തതീതം ചോദോ ഹരന്തി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। त्वदर्श पुरुषा भगवन्तं ब्रह्मरूपिणं सकर्मकेण कर्मणा आराधयन्दिदं चोदहरन्ति। हरे कृष्णा. ഹരേ കൃഷ്ണ. രമായസ് മേനോൻ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. തദ്വർഷപുരുഷാ ഭഗവന്തം ബ്രഹ്മരൂപിണം സകർമ്മകേണ കർമ്മണാരാധയന്തീദം ചോദാഹരന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാചാര്യ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ചൊല്ലുക. ഹരേ हरे കൃഷ്ണ. कृष्णा प्रभु जी। प्रणामम प्रभु जी। പ്രണാം. ओम नमो भगवते वासुदेवाय। त्वदर्श पुरुषा भगवन्तं ब्रह्मरूपिणं सकर्मकेण कर्मणा आराधयन्तीदं चोदहरन्ति। हरे कृष्ण. ഹരേ. ഓക്കെ, വിദ്യാചാര്യ മാതാജി ചൊല്ലുന്നുണ്ടോ? ചൊല്ലാം പ്രഭുജി. മുമ്പേ അൺമ്യൂട്ട് ആയില്ല പ്രഭുജി. ഹരേ ഓക്കെ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വദർശ പുരുഷ ഭഗവന്തം ബ്രഹ്മരൂപിണം സകർമ്മകേണ കർമ്മണ ആരാധയന്തീതം ചോദാഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. വിജയജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तद्दर्श पुरुषा भगवन्तं ब्रह्मरूपिणं सकर्मकेण कर्मणाराधयन्तीदं चोदाहरन्ति। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം. ഈ ദ്വീപവാസികൾ അവരുടെ ഭൗതിക ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിനായി പരമദിവ്യദോഷനായ ഭഗവാന്റെ പ്രതീതിയായ ബ്രഹ്മദേവനെ താഴെ പറയുന്ന പ്രാർത്ഥനകൾ അർപ്പിച്ച് ആരാധിക്കുന്നു. 33-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തത് കർമ്മമയം ലിംഗം ബ്രഹ്മലിംഗം ജനോ അർച്ചയേത് ഏകാന്തമദ്വയം ശാന്തം തസ്മൈ ഭഗവതേ നമ ഇതി. യത്തത് കർമ്മമയം ലിംഗം ബ്രഹ്മലിംഗം ജനോ അർച്ചയേത് ഏകാന്തമദ്വയം ശാന്തം തസ്മൈ ഭഗവതേ നമ ഇതി. ബ്രഹ്മദേവൻ ആചാരാനുഷ്ഠാനങ്ങളുടെ രൂപമായ കർമ്മമായ എന്നറിയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ആചാരങ്ങളുടെ അനുഷ്ഠാനത്തിലൂടെ ഒരുവനെ അവന്റെ പദവി നേടാനാകും. എന്തുകൊണ്ടെന്നാൽ വേദമന്ത്രങ്ങൾ അദ്ദേഹത്തിൽ നിന്നാണ് പ്രത്യക്ഷമായത്. പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാനിൽ നിന്നും യാതൊരു വ്യതിയാനവുമില്ലാതെ സദാ അർപ്പിതനായതിനാൽ ഒരർത്ഥത്തിൽ അവൻ ഭഗവാനിൽ നിന്നും ഭിന്നനല്ല. ദ്വന്ദ്ഭാവത്തിലല്ലാതെ അദ്ദേഹം മായാവാദികൾ ചെയ്യുന്നത് പോലെ ഒരിക്കലും ആരാധിക്കപ്പെട്ടുകൂടാ. ഒരുവൻ അത്യുന്നത ആരാധ്യമൂർത്തിയായ പരമോന്നതനായ ഭഗവാന്റെ സേവകനായി എല്ലായ്പ്പോഴും നിലകൊള്ളണം. അതിനാൽ വേദാന്തത്തിന്റെ മൂർത്തരൂപമായ ബ്രഹ്മദേവന് ഞങ്ങളുടെ ആദരപൂർണമായ നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. ഈ ശ്ലോകത്തിൽ കർമ്മമയം അഥവാ വൈദിക ആചാര സമ്പ്രദായത്തിലൂടെ നേടാൻ കഴിയുന്നത് എന്ന വാക്ക് വളരെ അർത്ഥഗർഭമാണ്. വേദങ്ങൾ പറയുന്നു, സ്വധർമ്മനിഷ്ഠ ശതജന്മഭിഹി പുമാൻ വിരിഞ്ചതാമീതിഹി. ഒരുവൻ കുറഞ്ഞത് 100 ജന്മങ്ങളിലെങ്കിലും വർണ്ണാശ്രമധർമ്മം കർശനമായി പാലിക്കുന്ന പക്ഷം അവനെ
ബ്രഹ്മദേവന്റെ പദവി നൽകപ്പെടും. ബ്രഹ്മദേവൻ അങ്ങേയറ്റം ശക്തനാണെങ്കിലും താൻ പരമദിവ്യപുരുഷനായ ഭഗവാൻ സമാനനാണെന്ന് അദ്ദേഹം ഒരിക്കലും ചിന്തിക്കാറില്ല. താൻ ഭഗവാന്റെ ശാശ്വത സേവകനാണെന്ന് അദ്ദേഹത്തിന് എല്ലായ്പ്പോഴും അറിയാം. ആത്മീയ തലത്തിൽ ഭഗവാനും സേവകനും വ്യക്തിത്വമുള്ളവരാകയാൽ ബ്രഹ്മാവ് ഇവിടെ ഭഗവാൻ എന്ന് സംബോധന ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ പരമദിവ്യപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ്. പക്ഷേ ഒരു ഭക്തൻ പൂർണ്ണ വിശ്വാസത്തോടെ ബ്രഹ്മാവിനെ സേവിക്കുന്ന പക്ഷം അവനെ വൈദിക സാഹിത്യത്തിന്റെ പൊരുൾ വെളിപ്പെട്ട് കിട്ടും. അതിനാൽ ബ്രഹ്മാവിനെ വൈദിക ജ്ഞാനത്തിന്റെ സമഗ്ര രൂപമെന്ന് ധ്വനിപ്പിക്കുന്ന ബ്രഹ്മലിംഗം എന്ന് വിളിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദിവ്യം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ട മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാം നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ അവസാനമായിട്ട് നോക്കിയിട്ടുള്ളത് ശാഖദ്വീപ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അവിടെ ശാഖ എന്നുള്ള വൃക്ഷമുണ്ട് അല്ലെ. അതുപോലെ തന്നെ അവിടെയുള്ളവരെ പ്രാണായാമം അനുഷ്ഠിച്ചുകൊണ്ട് വായുവിന്റെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ടും പറയുകയുണ്ടായി. 29ാമത്തെ ശ്ലോകത്തില് പുതിയൊരു ദ്വീപിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് പുഷ്കര ദ്വീപ് എന്നുള്ള ദ്വീപാണെന്ന് പറയും. നേരത്തെ അതിലുമൊക്കെ ഏറ്റവും വലിപ്പമുള്ള ദ്വീപാണ് ഇതെന്ന് പറഞ്ഞു അല്ലെ. നേരത്തെ ജംബു ദ്വീപ് എന്ന് പറഞ്ഞാൽ അതിന്റെ 2 ഇരട്ടി, പിന്നെ അടുത്ത ദ്വീപ് അല്ലെ, അങ്ങനെ 2 ഇരട്ടി വരുന്നതാണ്. അപ്പൊ ഇതിന്റെ ദ്വീപ് പുഷ്കര ദ്വീപിന്റെ ചുറ്റിലും തൈരിന്റെ സമുദ്രമാണെന്ന് പറയും. നേരത്തെ പറഞ്ഞതിൽ എന്തിനാണ് തൈര് അല്ലെ. തൈര് സമുദ്രത്തിന് ബാഹ്യമായിട്ടാണ്, അതിന്റെ പുറത്തായിട്ടാണ് വരുന്നത്. നേരത്തെ ഉള്ളതിനാണ് തൈര് സമുദ്രം അല്ലെ. ശാഖദ്വീപിന് ചുറ്റിലുമായിട്ടാണ് തൈര് സമുദ്രം, അതിനും പുറത്തായിട്ട് പുഷ്കര ദ്വീപ്. ആ പുഷ്കര ദ്വീപിനെ ചുറ്റിയിട്ട് മധുരമുള്ള ജലമാണ് പറയുന്നത്, നല്ല ശുദ്ധമായിട്ടുള്ള മധുരമുള്ള ജലമാണുള്ളത് എന്നാണ് പറയുന്നത്. തൈര് സമുദ്രത്തിന് ബാഹ്യമായി അതിന്റെ 2 ഇരട്ടി വരുന്ന $64,00,000 അല്ലെ, 5,12,00,000 മൈൽ വിസ്തീർണം പുഷ്കര ദ്വീപ് എന്നൊരു ദ്വീപ്. അതിന് അത്ര തന്നെ വലിപ്പമുള്ള വളരെ രുചികരമായ ജലം നിറഞ്ഞ സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. രുചികരമായ മധുരമുള്ള ജലമാണെന്നാ പറയുന്നത്. നമുക്കിവിടെ ഉള്ളത് ഉപ്പുരസം. അപ്പൊ അതുപോലെ അവിടെ ആരാധിക്കുന്നത് പറഞ്ഞു ബ്രഹ്മദേവനെയാണ് ഭഗവാന്റെ പ്രതീതിയായിട്ട് അവിടെ ആരാധിക്കുന്നത്. അപ്പോ ആ ബ്രഹ്മദേവന്റെ ഇരിപ്പിടത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്, ആ താമരയെ കുറിച്ച്. പുഷ്കര ദ്വീപിൽ അഗ്നിജാല പോലെ പ്രകാശിക്കുന്ന പത്ത് കോടി ഇതളുകളുള്ള അതിബൃഹത്തായ ഒരു താമര. നമുക്ക് അത് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്തതാണ്. അത്രയും
10 കോടി ഇതളുകളുള്ള എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു അതൊരു കാൽക്കുലേറ്റ് ചെയ്യാൻ അല്ലെ, കണക്കാക്കാൻ പോലും സാധിക്കാതെ. അപ്പൊ അത്രയും വലിയതായിട്ടുള്ള ഒരു താമരപ്പൂവുണ്ട്. അതെന്താണ്? ഏറ്റവും ശക്തനായ ജീവസത്തെയും അതിനാൽ ചിലപ്പോൾ ഭഗവാൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്ന ബ്രഹ്മദേവന്റെ ഇരിപ്പിടമായി ആ താമരപ്പൂവ് പരിഗണിക്കപ്പെടുന്നു. നേരത്തെ പറഞ്ഞു ശിവനെയും ബ്രഹ്മാവിനെയൊക്കെ ചിലപ്പോൾ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യാറുണ്ട്. അവൻ ഭഗവാനായത് കൊണ്ടല്ല, എന്നാൽ ഭഗവാന്റെ ആജ്ഞകൾ അതേപടി അനുസരിക്കുന്നവർ, ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പൂർണ്ണമായിട്ടും സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് അവരെയും ചിലപ്പോൾ ഭഗവാൻ എന്നുള്ള പദം ഉപയോഗിക്കാറുണ്ട് സംബോധന ചെയ്യാനായിട്ട്. അപ്പൊ അതിവിടെ ബ്രഹ്മാവിനെ ഭഗവാൻ എന്ന് സംബോധന ചെയ്യും. അപ്പൊ ആ ബ്രഹ്മാവിനെയാണ് ആരാധിക്കുന്നത്. ഇത് ബ്രഹ്മലോകമല്ല, അത് നമ്മൾ തെറ്റിദ്ധരിക്കണ്ട. ഇത് പുഷ്കര ദ്വീപ് എന്ന് നേരത്തെ പറഞ്ഞ സപ്തദ്വീപുകളിൽ പുഷ്കരം എന്നുള്ള ദ്വീപ്, അപ്പൊ അവിടെ ആരാധിക്കുന്നതാണ് പറയുന്നത്. 10 കോടി ഇതളുകളുള്ള ബൃഹത്തായിട്ടുള്ള താമരപ്പൂവിലെ ബ്രഹ്മാവിനെ ആരാധിക്കുന്നതായിട്ട്. അപ്പൊ ഇനി ഇതിന് മുകളിലായിട്ടുള്ള നമ്മളിപ്പോ ഭൂർലോകം, ഭൂമണ്ഡലത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ, ഭൂമണ്ഡലത്തിലെ സപ്തദ്വീപുകൾ. ഇനി ഇതിന്റെ മേലെയായിട്ടുള്ള ഭൂവർലോകം, അപ്പൊ അതിനെ കുറിച്ചിട്ടും സൂര്യമണ്ഡലത്തെ കുറിച്ചൊക്കെ പിന്നീട് വിവരിക്കുന്നുണ്ട്. അപ്പൊ അത് തെറ്റിദ്ധരിക്കണ്ട അല്ലെ. അതിനുമൊക്കെ ഉപരിയായിട്ട് ഏറ്റവും മുകളിലാണ് സത്യലോകം, ബ്രഹ്മലോകം എന്ന്. അപ്പൊ ഇത് ഈ പുഷ്കര ദ്വീപിൽ ആരാധിക്കുന്നതിനെ കുറിച്ച്. എന്നാൽ ഇതിന്റെ അതിരുകളായിട്ട് പറയുന്നത് സ്വർഗലോകവും ഇതൊക്കെ ഇതിന്റെ അതിർത്തികളായിട്ട് വരുന്നതിനെ കുറിച്ചിട്ട് പറയും. അതിന്റെ വിവിധ ഭാഗങ്ങളായിട്ട് ഓരോ ഭാഗങ്ങളിലും ഇന്ദ്രന്റെ മറ്റു ദേവന്മാരുടെയൊക്കെ വസതികളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇത് അത്രയും വലുതായിട്ടാണ്, ഏറ്റവും വലിയ ദ്വീപാണെന്നാണ് പറയുന്നത്. 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആ ദ്വീപിന്റെ മധ്യത്തിലായി അതിന്റെ ആഭ്യന്തരവും ബാഹ്യവുമായ അതിർത്തികൾ തിരിക്കുന്ന മാനസോത്തരം എന്നു പേരുള്ള മഹാപർവ്വതം സ്ഥിതി ചെയ്യുന്നു. അല്ലെ, നേരത്തെ പറഞ്ഞ ജംബുദ്വീപിലെ മേരുപർവ്വതം അല്ലെ, സുമേരു പർവ്വതം മധ്യത്തിലായിട്ട്. അതുപോലെ ഇവിടെ എന്താണ്, ഈ പുഷ്കര ദ്വീപിന്റെ മധ്യത്തിലായിട്ട് മാനസോത്തരം എന്നുള്ള മഹാപർവ്വതം ഉണ്ട് എന്ന് പറയും. ആ പർവ്വതത്തിന്റെ 4 വശങ്ങളിലുമായിട്ടാണ് ഇന്ദ്രനെ പോലുള്ള ദേവന്മാരുടെ വാസഗൃഹങ്ങൾ. അപ്പൊ അതിന്റെ വീതിയും ഉയരമൊക്കെ 10,000 യോജന ഉണ്ടെന്നാണ്. അപ്പൊ ആ പർവ്വതത്തിന്റെ മുകളില് നോക്കുമ്പോൾ അതിന്റെ 4 വശങ്ങളിലുമായിട്ട് ഇന്ദ്രനെ പോലുള്ള ദേവന്മാരുടെ വാസഗേഹങ്ങൾ ഉണ്ടെന്ന്. സൂര്യദേവൻ തന്റെ രഥത്തിൽ ആ പർവ്വതത്തിന് മുകളിലൂടെ സംവത്സരം എന്ന ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ച് മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യുന്നു. നേരത്തെ പറഞ്ഞു ഏറ്റവും മധ്യത്തിലാണ് ജംബുദ്വീപും അല്ലെ, മേരുപർവ്വതമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ സൂര്യൻ ഭ്രമണം ചെയ്യുമ്പോൾ എന്താണ്, അതിന്റെ മധ്യത്തിലാണ് മേരുപർവ്വതം ഉള്ളത് അല്ലെ. അപ്പൊ ആ മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യുന്നു. സൂര്യന്റെ വടക്ക് ഭാഗത്തുള്ള സഞ്ചാരപാതയെ ഉത്തരായനം എന്നും തെക്ക് ഭാഗത്തുള്ള സഞ്ചാരപാതയെ ദക്ഷിണായനം എന്നും ഒരു വശം ദേവന്മാരുടെ ഒരു പകലിനെയും മറുവശം അവരുടെ രാത്രിയെയും പ്രതിനിധാനം ചെയ്യുന്നു. സൂര്യൻ ദക്ഷിണായനം, ഉത്തരായണം അല്ലെ, നമ്മളിവിടെ കണക്ക് അല്ലെ. ദക്ഷിണായനം ഇപ്പോ ഉത്തരായന കാലമാണ്, മകര സംക്രാന്തി മുതൽ ഇങ്ങോട്ടേക്ക് അല്ലെ. സൂര്യൻ ഉച്ചസ്ഥായിയിൽ വരുന്നത് എന്താ പറയുക, ഇത്രയും കാലം അത് ദക്ഷിണായനത്തിലായിരുന്നു. ആ സമയത്ത് ക്ഷേത്രങ്ങളിലും മറ്റൊക്കെ എന്താ പറയാ, നല്ല കർമ്മങ്ങൾ, പ്രതിഷ്ഠകളും മറ്റുള്ള കാര്യങ്ങളൊന്നും ആ സമയങ്ങളിൽ നടത്തില്ല. ഇനിയിപ്പോൾ ജനുവരിക്ക് ശേഷമാണ് അല്ലെ, പല ഉത്സവങ്ങളായാലും മറ്റുള്ള പല വിശേഷപ്പെട്ട കാര്യങ്ങളൊക്കെ നിർവഹിക്കുക എന്താണ്, ഈ ഉത്തരായന കാലത്താണ്. നേരത്തെ നമ്മൾ ചാതുർമാസം പറയുന്നത് അല്ലെ, ഭഗവാൻ യോഗ നിദ്രയിലാണ് എന്ന്. അതുപോലെ തന്നെ ഉത്തരായനം നല്ല കാലഘട്ടം, ദക്ഷിണായനം എന്താ പറയാ, ഇവിടെ അങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങൾക്ക് അത്ര ശരിയായ കാലമല്ല എന്നുള്ള രീതിയിലും കണക്കൂട്ടാറുണ്ട്. പ്രഭാതരുടെ ബ്രഹ്മസംഹിതയിൽ പറയുന്നതിനെ കുറിച്ചിട്ടും ബ്രഹ്മസംഹിത യസ്യാജ്ഞയാ ബ്രഹ്മതി സംവൃത കാലചക്രഹായ, ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് സൂര്യൻ അതിന്റെ സേവനങ്ങളെ നിർവഹിക്കുന്നത് എന്നുള്ളത്.
അപ്പൊ 6 മാസക്കാലം മേരുപർവ്വതത്തിന്റെ വടക്ക് ഭാഗത്തും 6 മാസം തെക്ക് ഭാഗത്തും ഭ്രമണം ചെയ്യുന്നു. ഉന്നത ഗ്രഹ സംവിധാനങ്ങളുള്ള ദേവന്മാരുടെ ഒരു പകലും ഒരു രാത്രിയുമാണ് ഈ കാലയളവ്, ഒരു വർഷം അല്ലെ. 6 മാസം വടക്ക് ഭാഗത്തും 6 മാസം തെക്ക് ഭാഗത്തുമായിട്ട്. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ ദ്വീപിന്റെ അധിപനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പ്രിയവ്രത മഹാരാജാവിന്റെ തന്നെ പുത്രനായിട്ടുള്ള വീതിഹോത്രനാണ് ഈ ദ്വീപിന്റെ അധിപതി. ഓ, ഇദ്ദേഹത്തിന് 2 പുത്രന്മാരാണ്. നേരത്തെയുള്ള എല്ലാവർക്കും 7 പുത്രന്മാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ വീണ്ടും 7 ദ്വീപുകളായി വിഭജിക്കുകയും അല്ലെ, 7 പർവ്വതങ്ങളും 7 നദികളും ഒക്കെ ഉള്ളതായിട്ട് പറഞ്ഞു. അപ്പൊ ഇവിടെ വീതിഹോത്രന് 2 പുത്രന്മാരാണുള്ളത് എന്ന് പറയുന്നു. ഇതിന് രമണകനും ദാതകി എന്നുള്ളവർ. അവർക്ക് ഈ ദ്വീപിന്റെ ഇരുവശങ്ങളും ഈ പുത്രന്മാർക്ക് വിഭജിച്ച് നൽകിയ ശേഷം തന്റെ മൂത്ത സഹോദരൻ മേധാതിയെ പോലെ പരമദൈവതോഷനായ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നുള്ള കർമ്മങ്ങളിൽ നോക്കിയ അദ്ദേഹം വീതിഹോത്രൻ തന്റെ 2 മക്കൾക്കും ഇതിന്റെ 2 വശങ്ങളും നൽകുകയും ഭക്തിയുടെ സേവനത്തിലേക്ക് ഏർപ്പെടുകയും ചെയ്തു. ഈ ദ്വീപവാസികൾ അവരുടെ ഭൗതികാഗ്രഹങ്ങളുടെ സഫലീകരണത്തിനായി പരമദൈവതോഷനായ ഭഗവാന്റെ പ്രതീതിയായ ബ്രഹ്മദേവനെ താഴെ പറയുന്ന പ്രാർത്ഥനകൾ അർപ്പിച്ച് ആരാധിക്കും. നേരത്തെ അഗ്നിദേവനെ ആരാധിക്കുകയുണ്ടായി അല്ലെ, പിന്നീട് വരുണനെ, ജലത്തെ, പിന്നീട് വായുവെ അല്ലെ. ഇവിടെ ബ്രഹ്മദേവനെ ആരാധിക്കുന്നു ഭഗവാന്റെ പ്രതീതിയായിട്ട്. ആ പ്രാർത്ഥനയാണ് പിന്നീട് 33ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യത്തത് കർമ്മമയം ലിംഗം ബ്രഹ്മലിംഗം ജനോർച്ചയേത് ഏകാന്തമദ്വയം ശാന്തം തസ്മൈ ഭഗവതേ നമൈതി. ബ്രഹ്മദേവൻ ആചാരാനുഷ്ഠാനങ്ങളുടെ രൂപമായ കർമ്മമായ എന്നറിയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ആചാരങ്ങളുടെ അനുഷ്ഠാനത്തിലൂടെ ഒരുവന് അവന്റെ പദവി നേടാനാകും. എന്തുകൊണ്ടെന്നാൽ വേദമന്ത്രങ്ങൾ അദ്ദേഹത്തിൽ നിന്നാണ് പ്രത്യക്ഷമായത്. പരമദൈവതപുരുഷനായ ഭഗവാൻ യാതൊരു വ്യതിയാനവുമില്ലാതെ സദാ അർപ്പിതനായതിനാൽ ഒരർത്ഥത്തിൽ അവൻ ഭഗവാനിൽ നിന്നും ഭിന്നനല്ല. ദ്വന്ദ്ഭാവത്തിലല്ലാത്ത അദ്ദേഹം മായാവാദികൾ ചെയ്യുന്നതുപോലെ ഒരിക്കലും ആരാധിക്കപ്പെട്ടുകൂടാ. ഒരുവൻ അത്യുന്നത ആരാധ്യമൂർത്തിയായ പരമോന്നതനായ ഭഗവാന്റെ സേവകനായി എല്ലായ്പ്പോഴും നിലകൊള്ളണം. ആയതിനാൽ വേദത്തിന്റെ മൂർത്തരൂപമായ ബ്രഹ്മദേവന് ഞങ്ങളുടെ ആദരപൂർണമായ നമസ്കാരങ്ങൾ അർപ്പിക്കും. മായാവാദികൾ എന്താ പറയാ, ഞങ്ങളും ഭഗവാനാണ് അല്ലെ. അല്ല, ഭഗവാന്റെ ആത്മാർത്ഥമായിട്ടുള്ള സേവകനാണ് ബ്രഹ്മാവ് അല്ലെ. അതുകൊണ്ട് ആ ബ്രഹ്മാവിനെ ഭഗവാന്റെ പ്രതീതിയായിട്ട് ആരാധിക്കുന്നു. അതിന്റെ ഭാവാർത്ഥം പറയുന്നു, കർമ്മമയം എന്ന വാക്ക് വളരെ അർത്ഥകർമ്മം. വേദങ്ങൾ പറയുന്നു സ്വധർമ്മ നിഷ്ഠ ശതജന്മ വിപുമാൻ വിരിഞ്ചതാമേധി എന്ന്. ഒരുവൻ കുറഞ്ഞത് 100 ജന്മങ്ങളിലെങ്കിലും വർണ്ണാശ്രമധർമ്മം കർശനമായി പാലിക്കുന്ന പക്ഷം അവന് ബ്രഹ്മദേവന്റെ പദവി നൽകപ്പെടുമെന്ന്. ബ്രഹ്മദേവൻ അങ്ങേയറ്റം ശക്തനാണെങ്കിൽ താൻ പരമദൈവതപുരുഷനായ ഭഗവാൻ സമാനനാണെന്ന് അദ്ദേഹം ഒരിക്കലും ചിന്തിക്കാറില്ല. താൻ ഭഗവാന്റെ ശാശ്വത സേവകനാണെന്ന് അദ്ദേഹത്തിന് എല്ലായ്പ്പോഴും അറിയാം. അപ്പോ ഭഗവാൻ എന്താ പറയാ, 100 ജന്മങ്ങള് നല്ല രീതിയിൽ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കുന്ന ആൾക്ക് ബ്രഹ്മാവിന്റെ പദവി ലഭിക്കുന്നുണ്ട്. എന്നാലും ഭഗവാൻ പറഞ്ഞ ആ ബ്രഹ്മഭുവനാർലോക പുനരാവർത്തന, വീണ്ടും ഈ ഭൂമിയിൽ തന്നെ ജനിക്കേണ്ടതായിട്ട് വരും. ആ പുണ്യങ്ങളൊക്കെ ക്ഷീണേ പുണ്യേയും അത്യലോകം. അതുകൊണ്ടാണ് ദേവന്മാരൊക്കെ പറയുന്നത് ഈ ഭാരതഭൂമിയിൽ ജമ്പദ്വീപിൽ വർഷത്തില് ജീവിക്കുന്നവർ, ഭാരതഭൂമിയിൽ ജീവിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാരാണ്. അപ്പൊ അവരെ കുറെ തപശ്ചര്യകൾ ചെയ്തുകൊണ്ടാണ്, കഠിന പ്രയത്നം കൊണ്ടാണ് ഈ പദവി നേടിയത്. എങ്കിലും അവര് പറയുന്നു ഇതിനേക്കാളും കൂടുതൽ പുണ്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അവർക്ക് ഭാരതഭൂമിയിൽ മനുഷ്യരായിട്ട് ജനിക്കാൻ കഴിയും. അപ്പൊ ബ്രഹ്മദേവൻ ഭഗവാന്റെ സേവകനാണ്. അദ്ദേഹം ഒരിക്കലും താൻ ഭഗവാനെ തുല്യനാണ് അല്ലെ ഭഗവാനാണ് എന്ന് ഒരിക്കലും ചിന്തിക്കാറില്ല. ആത്മീയ തലത്തിൽ ഭഗവാനും സേവകനും വ്യക്തിത്വമുള്ളവരാകിയാൽ ബ്രഹ്മാവിയുടെ ഭഗവാൻ എന്ന സംബോധനപ്പെടും. ഭഗവാൻ പരമദൈവതപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ്. പക്ഷെ ഒരു ഭക്തൻ പൂർണ്ണ വിശ്വാസത്തോടെ
ബ്രഹ്മാവിനെ സേവിക്കുന്ന വർഷം അവന് വൈദിക സാഹിത്യത്തിന്റെ പൊരുൾ വെളിപ്പെട്ട് കിട്ടും. അതിനാൽ ബ്രഹ്മാവിനെ വൈദിക ജ്ഞാനത്തിന്റെ സമഗ്ര രൂപമെന്ന് ധ്വനിപ്പിക്കുന്ന ബ്രഹ്മലിംഗം എന്ന് വിളിക്കും. ബ്രഹ്മാവിൽ നിന്ന് എന്താ പറയാ, എല്ലാ ജ്ഞാനവും ഭഗവാൻ ബ്രഹ്മാവിനാണ് ആദ്യം നൽകിയിട്ടത് അല്ലെ. ബ്രഹ്മാവാണ് പിന്നീട് നാരദർക്കും നാരദർ വ്യാസദേവരൊക്കെ ആ പരമ്പരയിലൂടെ നൽകി. അപ്പൊ ബ്രഹ്മാവിൽ നിന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്ത എല്ലാ ശാസ്ത്രങ്ങളും വേദങ്ങളും എല്ലാ അറിവും ഭാഗവതം തന്നെ ചതുർശ്ലോകി ഭാഗവതമായിട്ട് ബ്രഹ്മാവിനാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോ പിന്നീട് ബ്രഹ്മാവിൽ നിന്നാണല്ലോ. അപ്പോ എല്ലാറ്റിന്റെയും പൊരുൾ, എല്ലാറ്റിന്റെയും ഉറവിടം ബ്രഹ്മാവിൽ നിന്നാണ്. ബ്രഹ്മാവിന് ആരാ നൽകിയിട്ടുള്ളത്? ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ബ്രഹ്മലിംഗം എന്ന് വിളിക്കുന്നു എന്ന് പറയും. വൈദിക ജ്ഞാനത്തിന്റെ സമഗ്ര രൂപം എന്ന് അർത്ഥം വരുന്ന ധനിപ്പിക്കുന്ന ബ്രഹ്മലിംഗം എന്ന് ബ്രഹ്മാവിനെ വിളിക്കും. 34-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തദപരസ്ഥാലോകാലോകനാമചലോ ലോകാലോകയോരന്തരാളേ പരിത ഉപക്ഷിപ്തഃ. ഋഷിരുവാച ഋഷിരുവാച തദപരസ്ഥാലോകാലോകനാമാചലോ ലോകാലോകയോന്തരാളേ പരിത ഉപക്ഷിപ്തഃ. അതിനുശേഷം മധുരജലം നിറഞ്ഞ സമുദ്രത്തിന് മീതെയായും അതിനെ ചുറ്റിയും സ്ഥിതി ചെയ്യുന്ന പ്രപഞ്ചാലോകം എന്ന പർവ്വതം സൂര്യപ്രകാശമുള്ള രാജ്യങ്ങളെയും സൂര്യപ്രകാശമില്ലാത്ത രാജ്യങ്ങളെയും തമ്മിൽ വേർതിരിക്കുന്നു. ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യാവൻ മാനസോത്തരമേർവാരോന്തരം ധാവതി ഭൂമി കാഞ്ചനന്യാ ആദർശതലോപമായസ്യാം പ്രഹിത പദാർത്ഥോ ന കദചിത് പുനഃ ഉത്യുപലഭ്യതേ തസ്മാത് സർവസത്വാ പരിഹൃതാസീത് യാവാൻ മാനസോത്തരമേർവോരന്തരം താവതീ ഭൂമി കാഞ്ചനന്യാ ആദർശതലോപമായസ്യാം പ്രഹിത പദാർത്ഥോ ന കദചിത് പുനഃ ഉത്യുപലഭ്യതേ തസ്മാത് സർവസത്വാ പരിഹൃതാസീത്. മധുരജല സമുദ്രത്തിന് മീതെയായി സുമേരു പർവ്വതത്തിന്റെ മധ്യഭാഗത്തിനും മാനസോത്തര പർവ്വതത്തിന്റെ അതിർത്തിക്കും ഇടയിലുള്ളത്ര വിസ്തൃതിയുള്ള ഒരു ഭൂപ്രദേശമുണ്ട്. ഇവിടെ ധാരാളം ജീവികളുണ്ട്. അതിനുപരിയായി പ്രപഞ്ച പർവ്വതം വരെ നീളുന്ന സ്വർണ്ണ നിർമ്മിതമായ ഒരു ഭൂവിഭാഗമുണ്ട്. സ്വർണ്ണ നിർമ്മിതമായതിനാൽ കണ്ണാടിയതുപോലെ തിളങ്ങുന്ന ഉപരിതലമുള്ള അതിന്മേൽ പതിക്കുന്ന ഒരു ഭൗതിക വസ്തുവിനെയും പിന്നീട് കാണാൻ കഴിയില്ല. ഒരു ജീവസത്തെയും അതിനാൽ ആ സുവർണ ഭൂമിയിൽ പ്രവേശിക്കില്ല. 36-ാമത്തെ ശ്ലോകം. ലോകാലോക ഇതി സമാഖ്യ യഥാനേനാചലേന ലോകാലോക്യസ്യാന്ത്യർവർത്തിനാവസ്തദാഭ്യന്തേ ലോകാലോക ഇതി സമാഖ്യായതേനാചലേന ലോകാലോ അലോകസ്യന്തർവർത്തിനാവസ്ഥാപ്യതേ. ജീവസത്തകൾ ഉള്ളതും ഇല്ലാത്തതുമായ ഭൂപ്രദേശങ്ങളെ വേർതിരിച്ചുകൊണ്ട് മഹാപർവ്വതം സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ പ്രപഞ്ചാലോകം എന്ന് പ്രസിദ്ധമാണ്. ഇപ്പൊ ലോക എന്ന് പറയുന്നത് പ്രകാശത്തോടു കൂടിയ അഥവാ ജനങ്ങളോട് കൂടിയ എന്നുള്ളതും അലോക എന്നുള്ളത് പ്രകാശരഹിതമായ അഥവാ ജനങ്ങളില്ലാത്തത് എന്ന് പറയുന്നത്. ഒരു ഭൂപ്രദേശം എന്താണ്? സൂര്യന്റെ പ്രകാശമൊന്നും ലഭിക്കാത്തത് അല്ലെ. അവിടെ
വാസയോഗ്യമല്ല എന്ന്. പിന്നെ ഒരു സ്ഥലത്ത് എന്താണ് ലോക എന്ന് പറയുന്നത് പ്രകാശപൂർവ്വം, അലോക എന്ന് പറയുന്നത് പ്രകാശരഹിതമായ, അവിടെ വാസയോഗ്യമല്ല എന്ന്. അപ്പൊ ഇത് രണ്ടു തരത്തിലും ഈ മഹാപർവ്വതത്തിന്റെ ജീവസത്തകൾ ഉള്ളതും ഇല്ലാതുമായ ഭൂപ്രദേശങ്ങളെ വേർതിരിച്ചുകൊണ്ട് മഹാപർവ്വതം സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടം പ്രപഞ്ചാലോകം എന്ന് പ്രസിദ്ധമാണ്. മഹാപർവ്വതത്തിന്റെ ഒരു ഭാഗത്ത് പ്രകാശമുള്ള ഭാഗവും മറുവശത്ത് പ്രകാശം ഇല്ലാത്തതും. 37ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ലോകത്രയാന്തേ പരിത ഈശ്വരേണ വിഹിതോ യസ്മാത് സൂര്യാദീനാം ധ്രുവാപവർഗാണാം ജ്യോതിർഗണാനാം ഗവസ്ഥ. ശ്ലോകം 2 പേജുകളിലായിട്ടാണ്. അപ്പോൾ അത് ചൊല്ലാൻ വേണ്ടിയിട്ട് നമോ ഭഗവതേ വാസുദേവായ. ലോകത്രയാന്തേ പരിത ഈശ്വരേണ വിഹിതോ യസ്മാത് സൂര്യാദീനം ധ്രുവാപവർഗാണാം ജ്യോതിർഗണാനാം ഗവസ്ഥ. യോ അർവാചീനാം സ്ത്രീലോകാനാം വിദന്വാന കദാചിത് പരാചീന ഭവിതുമുത്സഹന്തേ താവതുന്നഹനായാമ. സലോകത്രയാന്തേ പരിത ഈശ്വരേണ വിഹിതോ യസ്മാത് സൂര്യാദീനാം ധ്രുവാപവർഗാണാം ജ്യോതിർഗണാനാം ഗവസ്ഥയോ അർവാചീനാം ത്രിലോകാനാ വിദന്വനാ ന കദാചിത് പരാചീനാ ഭവിതുമുത്സഹന്തേ താവതുന്നഹനായാമഃ. ഭാവാർത്ഥം വേദാന്ത സാംസ്കൃത പ്രഭുപാദ്. കൃഷ്ണന്റെ പരമേച്ഛയാൽ പ്രപഞ്ചത്തിലുടനീളം സൂര്യരശ്മികളെ നിയന്ത്രിക്കുന്നതിന് പ്രപഞ്ചം എന്നറിയപ്പെടുന്ന പർവ്വതം ത്രിലോകങ്ങളുടെ ഭൂർലോകം, ഭുവർലോകം, സ്വർഗപ്രപഞ്ചം ബാഹ്യാതിർത്തിയായി സ്ഥാപിക്കപ്പെട്ടു. സൂര്യൻ മുതൽ ധ്രുവപ്രപഞ്ചം വരെയുള്ള എല്ലാ ജ്യോതിർഗോളങ്ങളും അവയുടെ കിരണങ്ങൾ ഈ പർവ്വതത്താൽ നിർണയിക്കപ്പെട്ടിട്ടുള്ള അതിർത്തിക്കുള്ളിൽ മാത്രമായി നിയന്ത്രിച്ച് 3 ലോകത്തിലുടനീളം പ്രസരിപ്പിക്കുന്നു. ഈ പർവ്വതം ഉയരത്തിൽ ധ്രുവലോകത്തെയും കവച്ചു വയ്ക്കുന്നതാകയാൽ അതിനേക്കാൾ ഉയരത്തിൽ പോകാൻ കഴിയാത്ത ഗോളങ്ങളുടെ കിരണങ്ങളെ അതിനു തടയാൻ കഴിയുന്നു. പ്രപഞ്ചത്രയങ്ങളെ പറ്റി പറയുമ്പോൾ നാം പ്രതിപാദിക്കുന്നത് പ്രപഞ്ചത്തിന്റെ പ്രാഥമിക വിഭജനങ്ങളായ ഭുഹു, ഭുവഃ, സ്വഹ ഗ്രഹസംവിധാനങ്ങളെ കുറിച്ചാണ്. ഇതാണ് ഭൂർലോകം, ഭുവർലോകം, സ്വർഗലോകം അല്ലെ.
ഈ ഗ്രഹസംവിധാനങ്ങൾക്ക് ചുറ്റിനുമായി 8 ദിക്കുകളുണ്ട്. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്. ഈ പ്രപഞ്ചത്തിലുടനീളം സൂര്യന്റെയും മറ്റ് ജ്യോതിർഗോളങ്ങളുടെയും കിരണങ്ങൾ സമമായി വിതരണം ചെയ്യുന്നതിന് അവിടെ ബാഹ്യ അതിർത്തിയിൽ പ്രപഞ്ച പർവ്വതം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. സൂര്യന്റെ പ്രകാശകിരണങ്ങൾ പ്രപഞ്ചത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് ഈ വിശദമായ വിവരണത്തിൽ ശാസ്ത്രീയമായി പ്രതിപാദിച്ചിരിക്കുന്നു. ശുകദേവ ഗോസ്വാമി ഈ പ്രപഞ്ച കാര്യങ്ങൾ തന്റെ മുൻഗാമികളിൽ നിന്നും ശ്രമിച്ചിരുന്നതിന് പ്രകാരമാണ് പരീക്ഷിത് മഹാരാജാവിന് വിവരിച്ചു കൊടുത്തത്. അദ്ദേഹം 5000 വർഷം മുമ്പാണ് ഇവ വിശദീകരിച്ചത്. പക്ഷേ ശുകദേവ ഗോസ്വാമിക്ക് ഗുരുശിഷ്യ പരമ്പരയിലൂടെ ഇവ ലഭിക്കുന്നതിനും വളരെ വളരെ മുമ്പേ ഈ ജ്ഞാനം നിലനിന്നിരുന്നു. ഗുരുശിഷ്യ പരമ്പരയിലൂടെ ലഭിച്ചതിനായതിനാൽ ഈ ജ്ഞാനം പരിപൂർണമാണ്. നേരെ മറിച്ച് ആധുനിക ശാസ്ത്രീയ ജ്ഞാനത്തിന്റെ ചരിത്രത്തിന് ഏതാനും 100 വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോകാൻ കഴിയില്ല. ആയതിനാൽ ആധുനിക ശാസ്ത്രജ്ഞന്മാർ ശ്രീമദ് ഭാഗവത്തിലെ മറ്റു പല വസ്തുതാപരമായ അവതരണങ്ങളും അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും ജ്യോതിശാസ്ത്രപരമായി പരിപൂർണത ആർജിച്ച അനുമാനങ്ങൾ അവർക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഊഹിക്കാൻ പോലും കഴിയുന്നതിന് വളരെ വളരെ മുമ്പേ നിലനിന്നിരുന്നത് അവർക്ക് എങ്ങനെ നിഷേധിക്കുവാൻ കഴിയും? ശ്രീമദ് ഭാഗവത്തിൽ നിന്നും ശേഖരിക്കുവാൻ ധാരാളം വിവരങ്ങളുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് അന്യഗ്രഹ സംവിധാനങ്ങളെ കുറിച്ച് ഒരു വിവരമില്ലെന്ന് മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന ഈ ഗ്രഹത്തെക്കുറിച്ച് പോലും കഷ്ടിച്ചുള്ള വിവരമേ ഉള്ളൂ. എന്താ പറയുന്നത്? ഇത് ശുകദേവ ഗോസ്വാമി ആധികാരികമായിട്ടുള്ള സ്രോതസ്സിൽ നിന്നും ലഭിച്ചിട്ടുള്ളതാണ് അല്ലെ? എന്നാൽ ഈ ശുകദേവ ഗോസ്വാമിക്ക് ഇത് ലഭിക്കുന്നതിന് മുന്നേ തന്നെ ഈ ജ്ഞാനം നിലനിന്നിരുന്നു എന്ന്. ഇത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്നവരും അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അവര് ഭാഗവതത്തെയും മറ്റുള്ള ശാസ്ത്രത്തെയും വിശ്വസിക്കുകയുമില്ല അല്ലെ? അവരംഗീകരിക്കുന്നില്ലെങ്കിലും ഇതൊക്കെ നിലനിൽക്കുന്നു എന്ന് അവർ പറയുന്ന അവർക്ക് ഈ ഗ്രഹത്തെ പോലും ശരിയാവണ്ണം അറിയില്ല അല്ലെ? അവരെ കുറിച്ച് പോലും അറിയില്ല അല്ലെ? അതാണ് പല ശാസ്ത്രജ്ഞന്മാരും ആത്മഹത്യക്ക് ചെയ്യും. അവർക്ക് പല കാരണങ്ങളും പരാജയങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അവർ പല കണ്ടുപിടുത്തങ്ങൾ നടക്കും. അവസാനം അതിലൊക്കെ വിഷമിച്ചിട്ട് മാനസികമായി തളർന്നിട്ടൊക്കെ എന്താണ് അവർ ആത്മാവാണെന്ന് പോലും അവർക്കറിയാം. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്. हरे कृष्णा। ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे। हरे कृष्ण। पंचकल्पतरुश्च कृपा सिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अनंतकोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे। हरे कृष्ण। എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുത്താം. സീനിയേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ.